Hi friends, I am Jasna. Hello everyone, Sarah's World. In this video, let's talk about. Now, in this, we are going to see rose petals. Mummy, it is purple. And we have all the tips. Rosa chiri like an attu echit on negla, Amla Oro Samitum, Pukla Poikanel, Pukla in a Kodinu Poikanel negla, Amla, pruning chay the organa, Athiashana top, pruning chay the worthy impetina, and at the Pudia Nalla Batsu and the Nalla Pukla, I can get another top. From here, Ridil and Amla, hard pruning, soft pruning under, and that little pruning and all other, other rose chedil top. Sadani eighth chedil and negla, Amla Pukla one, Kodinu Poet negla. Pruning chay the organine, e puklo on the corinia, cambula, number vetti curriculum, alangla dodicula and a topum, amaka pinne, in a tota thada vichita, amakapudia, branchula legla, pudia, thada pulavana, adila, and la pukla, colorly at the mukapuklando. Pine made a main etian of viewkinder, number taledus the alangla, which endus some paracolanella, pulicha canyolana top. Either Athiasian ala corripunda, corripudi canyolana, other upon the lady കുതിർത്ത് വെച്ചിരിക്കുന്നത് ഉലുവയാണ് ട്ടോ അപ്പം ഇത് തലേദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കൂടെ അതിന്റെ രണ്ട് ദിവസം മുൻപ് നമ്മൾ കുതിർത്താലും കുഴപ്പമൊന്നുമില്ല അപ്പം രണ്ട് ദിവസം മുൻപ് അഴകിയ ഉലുവയാണെങ്കിൽ ഇതിനൊരു കൊഴുപ്പ് ഉണ്ടാവും ഇതിപ്പോ ഞാൻ തലേദിവസം ഇതാക്കിയതാണ് ഈ വെള്ളത്തോടൊപ്പം നമുക്ക് ഈ ഉലുവ നന്നായിട്ടൊന്ന് മിക്സിക്കാത്തിട്ട് അരച്ചെടുക്കണം ഈ അരച്ചെടുക്കുന്നത് നന്നായിട്ട് അരയുള്ളൂ ട്ടോ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശരിക്കും ഒരു കുഴമ്പോ അല്ലെങ്കിൽ നല്ലൊരു പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ അപ്പോൾ ഇതിനകത്തോട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇത് ഇടും നിങ്ങളുടെ ചെടികൾക്ക് അനുസരിച്ച് അതായത് എന്തേലും ചെടിയാണോ ഉള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ ഉലുവ എടുക്കേണ്ടത് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ചെടികളുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ സ്പൂൺ ഉലുവ എടുക്കുക അത് കുതിർത്ത് വെച്ചിട്ട് ഈ കാണിക്കുന്ന പോലെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ ഇതിൻ്റെ കൂടെ ഒപ്പം നമുക്ക് ഈ മുത്താറി ഉണ്ടെങ്കിൽ മുത്താറി എന്ന് പറഞ്ഞാൽ കൂവരങ്ങ പഞ്ഞിപ്പുലി നമ്മൾ കുട്ടികൾക്കൊക്കെ നമ്മൾ കുറുക്ക് കൊടുക്കും അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ആ മുത്താറിയുടെ ഉരുളനാണെങ്കിലും അല്ലെങ്കിൽ പൊടിയാണെങ്കിലും കുഴപ്പമില്ല ഇതോടൊപ്പം കൂട്ടി അരയ്ക്കുന്നത് നല്ലതാണ് കാരണം ധാരാളമായിട്ട് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും മുത്താറിക്കകത്തും ഉലുവയ്ക്കകത്തുണ്ട് ഉലുവയ്ക്കകത്ത് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത് ചെടികൾ നന്നായിട്ട് പൂക്കുന്നതിനുള്ളൊരു കഴിവാണ് ഇനി കുറച്ച് കഞ്ഞിവെള്ളത്തോടൊപ്പമാണ് നമ്മൾ ഇത് അരയ്ക്കുന്നതെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല നല്ല പേസ്റ്റായിട്ട് ഇനിയിപ്പം ഈ കാണുന്ന കട്ടകട്ട പോലെയുള്ളത് നമ്മൾ നന്നായിട്ട് ഉടച്ചെടുക്കണം അത് നമ്മളൊന്ന് കൈയിട്ടൊന്ന് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി നല്ല കുഴമ്പ് രൂപത്തിലുള്ളത് കിട്ടും പിന്നെ ഒരു കാരണവശാലും നമ്മൾ കട്ടിയായിട്ട് ചെടികളുടെ ചോട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ നമ്മൾ എന്തായാലും നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം ഈ ഒരു കപ്പിനാണ് നിങ്ങൾക്ക് എന്തേരമാണ് അളവ് കിട്ടുന്നത് അതിൻ്റെ 10 or 15 ഇരട്ടി വെള്ളം അതായത് നല്ല കൊഴുപ്പ് കുറഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മൾ ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് 1 or 2 സ്പൂണ് മഞ്ഞളും കൂടി ഇടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും ഒപ്പം നമുക്ക് വേണമെങ്കിൽ 1 സ്പൂൺ ചാരം ഇട്ട് കൊടുക്കാം അല്ലെങ്കിൽ ഇനി മുരിങ്ങയില കിട്ടുവാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം പിന്നെ പച്ചിലവളങ്ങൾ ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ അപ്പോൾ എല്ലാവരുടെയും സംശയമായിരിക്കും നമ്മൾ എപ്പോഴൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ പ്രൂണിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വളം കൊടുക്കേണ്ട സമയമാണ് മാസത്തിൽ 5-6 പ്രാവശ്യം ഇത് കൊടുത്താലും ഒരു കുഴപ്പമില്ല അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ബൈ ബൈ